ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഗോഡ്സ് ആൻഡ് കൺട്രി. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഒരു അടാറ് ട്രിക്കായിട്ടാണ്, ബിറ്റ്കോയിൻ. ഒന്നുമില്ലാത്തവനെ കോടീശ്വരനാക്കിയ ബിറ്റ്കോയിൻ. ഈ ബിറ്റ്കോയിന് നമ്മൾ എങ്ങനെ ഫ്രീ ആയിട്ട് വാങ്ങാം എന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ട്രിക്കാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് എന്താണ് ബിറ്റ്കോയിൻ എന്ന് നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. ബിറ്റ്കോയിൻ ഈസ് എ ക്രിപ്റ്റോ കറൻസി. ഇതൊരു ഡിജിറ്റൽ കറൻസിയാണ്, അതല്ല എന്നുണ്ടെങ്കിൽ ഇതൊരു ഇലക്ട്രോണിക് ക്യാഷ് ആണ് എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇന്നും അതിന് ആധികാരികമായിട്ടുള്ള തെളിവുകളൊന്നുമില്ല. എന്താണ് ബിറ്റ്കോയിൻ, ബിറ്റ്കോയിൻ എങ്ങനെയാണ് മൈൻ ചെയ്യപ്പെടുന്നത്, ബിറ്റ്കോയിൻ എങ്ങനെയാണ് സെയിൽ ചെയ്യപ്പെടുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് ഒരു വിവരവും നമുക്ക് ഇന്ന് ആധികാരികമായി പറയാൻ കഴിയില്ല. കാരണം ലോക പ്രശസ്തരായിട്ടുള്ള ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സും അതുപോലെ തന്നെ ഫിനാൻഷ്യൽ പ്രൊഫസേഴ്സൊന്നും ഇന്നും ബിറ്റ്കോയിൻ എന്നൊരു കറൻസിയെ അവർ അംഗീകരിച്ചിട്ടില്ല എന്നതാണ് യഥാർത്ഥ സത്യം. ഞാൻ ഫിനാൻസിലെ ഒരു MBA ചെയ്തിട്ടുള്ള ആളാണ്. അപ്പൊ എന്റെ അഭിപ്രായത്തിനും ഞാൻ നെറ്റ് വഴിയും മറ്റു പല മാഗസിൻസും മറ്റും വഴി അറിഞ്ഞ കാര്യങ്ങൾ വെച്ച് ബിറ്റ്കോയിൻ നമുക്ക് ഒരിക്കലും ബിറ്റ്കോയിൻ എന്ന സാധനം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ ഒന്നുണ്ട്, ബിറ്റ്കോയിന്റെ സെയിൽ ഇന്നും നമ്മുടെ ഇന്റർനെറ്റിലെല്ലാം അതേപോലെ തന്നെ മറ്റു പല മേഖലകളിലും ബിറ്റ്കോയിന്റെ സെയിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഈ ഒരു കറൻസി യഥാർത്ഥത്തിൽ ഉണ്ടോ എന്ന കാര്യം നമുക്കറിയില്ല. പക്ഷെ നമുക്ക് ക്യാഷ് ഇന്നും ബിറ്റ്കോയിൻ വഴി ഉണ്ടാക്കാം. ലോകത്തിന്ന് ഒരുപാട് കൺട്രീസ് ബിറ്റ്കോയിൻ ബാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലർക്കും പേടിയാണ് ബിറ്റ്കോയിൻ വാങ്ങാനും സെയിൽ ചെയ്യാനെല്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിത് ഫ്രീ ആയിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, നമുക്ക് വാങ്ങാം അതുപോലെ തന്നെ സെയിൽ ചെയ്യാം. അപ്പൊ ഇന്ത്യയുടെ കണ്ടീഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബിറ്റ്കോയിന് വാങ്ങുന്നതിനും സെയിൽ ചെയ്യുന്നതിനും ഇന്ത്യയിൽ ഒരു നിയമപരമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷേ ബിറ്റ്കോയിനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഫ്രോഡ്ലെസ് ആക്ടിവിറ്റി വന്നാൽ അതിന് നിയമപരമായ പരിരക്ഷ ലഭിക്കില്ല എന്നത് ഒരു വാസ്തവം മാത്രമാണ്. നമുക്ക് ഒരു കോടി പോയി എന്ന് പറഞ്ഞിട്ട് നമുക്ക് കോടതിയിലൊന്നും പോയി പരാതി കൊടുക്കാൻ പറ്റില്ല. പക്ഷേ നമുക്കിന്നത് വാങ്ങുന്നതിന് പ്രശ്നമില്ല, ഫ്രീ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വീകരിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഫ്രീ ആയിട്ട് ബിറ്റ്കോയിൻ കിട്ടുന്ന ഒരു ട്രിക്കായിട്ടാണ്. അപ്പൊ അതിനു മുമ്പായിട്ടാണ് നമ്മൾ എന്താണ് ബിറ്റ്കോയിൻ എന്നാണ് ഇപ്പൊ പറഞ്ഞത്. പക്ഷെ അതുപോലെ തന്നെ നമുക്ക് ബിറ്റ്കോയിനെ കുറിച്ച് ഇനി ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു. ബിറ്റ്കോയിന്റെ ഫൗണ്ടർ എന്നറിയപ്പെടുന്ന സതോഷി നാക്കോമോട്ടോ ആണ് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരൻ. നമുക്ക് എല്ലാവർക്കും അറിയാത്തൊരു കാര്യമാണ്, നമ്മൾ ഒരുപാട് പേരുകൾ, ബിൽ ഗേറ്റ്സ് അങ്ങനെ ഒരുപാട് പേരുകൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. പക്ഷെ അവരൊന്നല്ല ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ, ഇദ്ദേഹമാണ് സതോഷി നാക്കോമോട്ടോ. പക്ഷെ മറ്റൊന്നുണ്ട്, ഇദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ, ഇങ്ങനെ ഒരാൾ ഉണ്ടോ, ഇത് വെറൊരു സാങ്കല്പിക കഥാപാത്രം മാത്രമാണോ എന്ന് ഇന്നും അറിയാത്ത, നമുക്ക് ആർക്കും അറിയാത്ത ഒരു രഹസ്യം മാത്രമാണ്. ഇദ്ദേഹത്തെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസ് നമുക്ക് കിട്ടില്ല. പറയപ്പെടുന്ന പല കാര്യങ്ങളുണ്ട്, ഇദ്ദേഹത്തിന് 44 വയസ്സായി എന്നാണ് പറയപ്പെടുന്നത്, അദ്ദേഹം ജപ്പാനിലാണ് ജീവിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയപ്പെടുന്നു. പക്ഷെ ഇതിനെ കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ള ഒരു വിവരങ്ങളും നമുക്ക് കിട്ടില്ല. കാരണം ബിറ്റ്കോയിൻ ഒരു ലീഗൽ കറൻസിയാണെന്ന് അല്ല, പല കൺട്രീസിലും ലീഗൽ കറൻസി അല്ല. കാരണം ഇത് കൂടുതലും യൂസ് ചെയ്തിരിക്കുന്ന ഹാക്കർമാരാണ് ഈ കറൻസി യൂസ് ചെയ്യുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ അവർ ബാങ്ക് വഴി ഹാക്കർമാർ ക്യാഷ് വലിക്കുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും പിടിക്കപ്പെടാനുള്ള സാധ്യതകളുള്ളതുകൊണ്ട് അവരാണ് ബിറ്റ്കോയിൻ പോലുള്ള കറൻസികൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിരുന്നത്. കാരണം അവർക്ക് സീനില്ല, ബിറ്റ്കോയിൻ വാങ്ങിയാണ്ട് അത് അയച്ചുതരാൻ പറയുകയാണെങ്കിൽ ഒരു സോഴ്സ് വഴിയും അത് കണ്ടെത്താൻ ഒരിക്കലും കഴിയില്ല. പക്ഷെ ഇന്ത്യയിലൊക്കെ പോയി ബിറ്റ്കോയിൻ കൂടുതൽ വാങ്ങി സെയിൽ ചെയ്യുന്നവര് അവർ ടാക്സ് അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സീനാണ് എന്നുള്ള രൂപത്തിലൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇതൊന്നും വലിയ വലിയ ഹാക്കർമാരൊന്നും ബാധിക്കുന്ന ഒരു കാര്യമല്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ബിറ്റ്കോയിന്റെ കാര്യങ്ങൾ കിടക്കുന്നത്. അപ്പോ നമുക്ക് എങ്ങനെ ബിറ്റ്കോയിൻ നമുക്ക് ഫ്രീ ആയിട്ട് വാങ്ങാം എന്ന് നോക്കാം. അപ്പോൾ ബിറ്റ്കോയിൻ അല്ല വാങ്ങുന്നത്, ക്രിപ്റ്റോ കറൻസിയാണ് വാങ്ങുന്നത്. ക്രിപ്റ്റോ കറൻസി എന്താന്ന് വെച്ചാൽ ഒരുപാട് ക്രിപ്റ്റോ കറൻസികളുണ്ട്. ഈ ക്രിപ്റ്റോ കറൻസികളിൽ ഒന്ന് മാത്രമാണ് ബിറ്റ്കോയിൻ. ബിറ്റ്കോയിൻ, ലൈറ്റ് കോയിൻ, റിപ്പിള്, എന്തൂസിയാസം, അതുപോലെ ഒരുപാട് കോയിൻസ് ഉണ്ട്. ബിറ്റ്കോയിൻ ക്യാഷ്, ഡിമാർ കോയിൻ എന്ന് പറഞ്ഞ് ഒരുപാട് കോയിൻസ് ഇന്ന് നിലവിലുണ്ട്. അപ്പൊ ഇതൊക്കെ ക്രിപ്റ്റോ കറൻസികളാണ്. ആ ക്രിപ്റ്റോ കറൻസികൾ ഒരു കറൻസി മാത്രമാണ് ബിറ്റ്കോയിൻ. അപ്പൊ ഈ ബിറ്റ്കോയിനും അതുപോലെ തന്നെ മറ്റു ക്രിപ്റ്റോ കറൻസികളൊക്കെ നമുക്ക് എങ്ങനെ ഫ്രീ ആയിട്ട് വാങ്ങാം. ഈ ബിറ്റ്കോയിന് നിലവിൽ, അതായത് ആദ്യമായിട്ട് ലോകത്ത് നിലവിൽ വന്നത് 2009 ബിറ്റ്കോയിൻ നിലവിൽ വന്നത്. അന്ന് വെറും 3 രൂപയായിരുന്നു ഒരു ബിറ്റ്കോയിന് വില. അത് പിന്നീട് 14 ലക്ഷം രൂപ വരെ എത്തി. ഇപ്പോ 600,000 രൂപയാണ് ബിറ്റ്കോയിന്റെ ഇപ്പോഴുള്ള കറന്റ് വാല്യൂ. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, 3 രൂപ കൊടുത്ത് അന്ന് ഒരു ബിറ്റ്കോയിൻ വാങ്ങിയവന് എത്ര 14 ലക്ഷം രൂപയോളം അടിച്ചു. അപ്പൊ എന്റെ നാട്ടില് ഇപ്പൊ വളാഞ്ചേരി ഭാഗത്തായിട്ട് ഒരാള് ബിറ്റ്കോയിൻ 700 കോടിയോളം ബിറ്റ്കോയിൻ വഴി ഉണ്ടാക്കിയ ഒരാൾ എനിക്കറിയാം. 20,000 രൂപയാണ് അയാൾ ജസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്തത്. 2011 അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തത്. എന്നിട്ട് അതിന് 2018 or 2017 അത് വിഡ്രോ ചെയ്യുന്നത്. ഏകദേശം 700 കോടി രൂപയോളം അദ്ദേഹം ബിറ്റ്കോയിൻ വഴി ഉണ്ടാക്കി. അപ്പൊ ഇതാണ് ബിറ്റ്കോയിന്റെ മാജിക്. നമുക്ക് കിട്ടുന്ന, നമുക്ക് പെട്ടെന്ന് കോടീശ്വരനാകാം എന്ന് കരുതി നമ്മൾ ബിറ്റ്കോയിൻ വാങ്ങാൻ നിൽക്കണ്ട. കാരണം ഇത് എന്നാണ് നിരോധിക്കുക, എന്നാണ് ഇന്ത്യയിൽ നിന്ന് പോകാന്നൊന്നും പറഞ്ഞാൽ ലീഗലായിട്ട് ഒരു കാര്യങ്ങളും ബിറ്റ്കോയിന് നമുക്ക് പരിരക്ഷ ലഭിക്കില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫ്രീ ആയിട്ട് കിട്ടുന്ന ബിറ്റ്കോയിൻ വാങ്ങിക്കോളൂ. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെ ഫ്രീ ആയിട്ട് ബിറ്റ്കോയിൻ കിട്ടുമെന്ന് നോക്കാം. പ്ലേ സ്റ്റോറിലെല്ലാം ഒരുപാട് അപ്ലിക്കേഷൻസ് ഉണ്ട് ഫ്രീ ബിറ്റ്കോയിൻ എന്നെല്ലാം പറഞ്ഞ്, ഒരുപാട് അപ്ലിക്കേഷൻസ് ഉണ്ട്, എല്ലാം ഫേക്ക് ആണ്, ഒന്നും ഡൗൺലോഡ് ചെയ്യേണ്ട, വെറുതെയാണ്. കാരണം ഇന്ത്യയിലൊക്കെ ഇപ്പോൾ ബിറ്റ്കോയിൻ സെയിൽ ചെയ്യുന്നതിന് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന അപ്ലിക്കേഷൻസ് ആണ് സെപ്പേ, അതുപോലെ തന്നെ യുനോകോയിൻ പോലുള്ള ട്രസ്റ്റഡ് അപ്ലിക്കേഷൻസ് ഉണ്ട്. ഇതുവഴി മാത്രമേ നമുക്ക് ബിറ്റ്കോയിൻ സെയിൽ ചെയ്യാനും അതുപോലെ തന്നെ വാങ്ങാനെല്ലാം ഇന്ത്യയിൽ സാധിക്കുള്ളൂ. പല കൺട്രീസിലും വേറെ വേറെ അപ്ലിക്കേഷൻസ് എല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതല്ലാതെ നമുക്ക് ബിറ്റ്കോയിൻ വാങ്ങാൻ കഴിയുന്ന, ഫ്രീ ആയിട്ട് കിട്ടുന്ന, ഇവിടെ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടില്ല, സെപ്പേയിലും അതുപോലെ തന്നെ യുനോകോയിലൊന്നും ഫ്രീ ആയിട്ട് കിട്ടില്ല. അപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന അപ്ലിക്കേഷൻ എന്താണെന്ന് നോക്കാം. അതാണ് ലോമോ കോയിൻ, ലോമോ സ്റ്റാർ എന്ന ഒരു അപ്ലിക്കേഷൻ. ലോമോ സ്റ്റാർ നിങ്ങൾ ആരും കേട്ടിട്ടുണ്ടാവില്ല, കാരണം അത്ര ഫേമസ് അല്ല, കേരളത്തിലൊന്നും അത്ര ഫേമസ് അല്ലാത്തൊരു അപ്ലിക്കേഷനാണ് ലോമോ സ്റ്റാർ. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ബിറ്റ്കോയിൻ സെയിൽ ചെയ്യുന്ന ഒരു അപ്ലിക്കേഷനാണ്. ഇവരിപ്പോൾ ഫ്രീ ആയിട്ട് എന്തിനാ കൊടുക്കുന്നതെന്ന് വെച്ചാൽ അവര് സെപ്പേന്റെയും യുനോകോയിന്റെയും അത്രയും ഫേമസ് ആയിട്ടില്ല ഈ അപ്ലിക്കേഷൻസ്, അതുകൊണ്ടാണ് അവർ ഫ്രീ ആയിട്ട് കോയിൻസ് നൽകുന്നത്. അതുപോലെ തന്നെ ഈ ക്രിപ്റ്റോ കറൻസി പറഞ്ഞ ഒരുപാട് ക്രിപ്റ്റോ കറൻസികൾ ഉണ്ട്. അതിൽ തുടക്കത്തിലുള്ള ചില ക്രിപ്റ്റോ കറൻസികളൊക്കെ അവർക്ക് ഇപ്പോൾ ക്രിപ്റ്റോ കറൻസി ഫ്രീ ആയി കൊടുത്താലും നഷ്ടമല്ല, അവർക്ക് അവരുടെ കറൻസിയുടെ വാല്യൂ കൂടുകയാണ് ആവശ്യം. അപ്പോൾ അതുകൊണ്ട് പല ക്രിപ്റ്റോ കറൻസി കമ്പനികളും ഈ ലോമോ കോയിനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അവരുടെ ക്രിപ്റ്റോ കറൻസി ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് ഫ്രീ ആയിട്ട് ക്രിപ്റ്റോ കറൻസി ലഭിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ലോമോ സ്റ്റാർ എന്ന അപ്ലിക്കേഷന് ഡൗൺലോഡ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ലോമോ സ്റ്റാർ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ കമൻറ്റിലോ പിന്നെ ഇത് വെക്കാം. അതുപോലെ തന്നെ ഇത് നമ്മൾ റെഫർ ചെയ്യുന്നതും നല്ലതാണ്, റെഫർ ചെയ്താൽ നമുക്ക് കൂടുതൽ കോയിൻ കിട്ടാനുള്ള ഒരു സാധ്യത കൂടി ലോമോ കോയിനിലുണ്ട്. നമ്മളിത് ഫേക്ക് അല്ല കേട്ടോ, 100% ഫേക്ക് അല്ല, നിങ്ങൾ റഫറൊക്കെ പറയുമ്പോൾ ഫേക്കാണെന്ന് കരുതും. അപ്പോൾ റഫറിൻ്റെ ലിങ്കും കൂടി ഞാൻ എൻ്റെ റഫർ കോഡും കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ബേസിക് വെരിഫിക്കേഷൻ അതുപോലെ തന്നെ എൻഹാൻസ്ഡ് വെരിഫിക്കേഷൻ പറഞ്ഞ് രണ്ട് ടൈപ്പ് വെരിഫിക്കേഷൻ ഉണ്ടാവും. ആദ്യം അതായത് നമ്മുടെ ഏതെങ്കിലും ഒരു ഐഡന്റിറ്റി കാർഡിൻ്റെ കോപ്പി അവർക്ക് ഫോട്ടോ എടുത്താണ്ട് അതിൽ അയച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ അതായിരിക്കും ബേസിക് വെരിഫിക്കേഷൻ. അത് വെരിഫിക്കേഷൻ സക്സസ് ആയാൽ മാത്രമേ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുള്ളൂ. അതിനുശേഷമുള്ളതാണ് എൻഹാൻസ്ഡ് വെരിഫിക്കേഷൻ. ഈ എൻഹാൻസ്ഡ് വെരിഫിക്കേഷൻ പറഞ്ഞാൽ നമ്മൾ തന്നെയാണ് അതായത് നമ്മുടെ ആധാർ കാർഡിന് അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആധാർ കാർഡ് തന്നെയാണെന്ന് തെളിയിക്കണം. അപ്പോൾ അതിന് നമ്മൾ ഇങ്ങനെ ഒരു കയ്യിൽ ആധാറിൻ്റെ ഫോട്ടോയും പിടിച്ചിട്ട് ഇങ്ങനെ നമ്മുടെ ഒരു സെൽഫി നമ്മൾ അയച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഒരു വെള്ള കടലാസിൽ ലോമോ സ്റ്റാർ എന്ന് എഴുതിയിട്ട് അതിൻ്റെ അടിയിൽ ഒപ്പും ഡേറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പിടിക്കുന്നത്, അതായത് നമ്മൾ ജയിലിലൊക്കെ നിൽക്കില്ലേ അതുപോലെ നിൽക്കുന്നൊരു ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കണം. കാരണം ഈ ഒരു അപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര സെക്യൂരിറ്റിയുടെ അപ്ലിക്കേഷനാണ്. കാരണം ഇത് എന്നാ വില കൂടുതലെന്ന് അറിയാനില്ല, ചിലപ്പോൾ ഇന്ന് 0 രൂപയുടെ ഒരു സാധനം നാളെ കോടികളായിരിക്കും വില. അപ്പോൾ നമുക്ക് ആദ്യം അപ്ലിക്കേഷനിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് ലോമോ സ്റ്റാർ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് ലോമോ സ്റ്റാർ ആപ്പ്. നമ്മളിത് ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ വരില്ല, കാരണം ഞാനിത് ഓൾറെഡി എൻ്റെ അക്കൗണ്ട് ഇതിൽ രജിസ്റ്റേർഡ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഹോം പേജ് ലഭിച്ചത്. ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മളതിൽ ഡീറ്റെയിൽസ്, നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം നൽകേണ്ടി വരും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ബേസിക് വെരിഫിക്കേഷനും എൻഹാൻസ്ഡ് വെരിഫിക്കേഷനും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ആപ്പ് പൂർണ്ണമായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുള്ളൂ. എൻ്റെത് ഓൾറെഡി ബേസിക് വെരിഫിക്കേഷനും എൻഹാൻസ്ഡ് വെരിഫിക്കേഷനും കഴിഞ്ഞിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാം, മീ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, ഞാനത് പ്രസ് ചെയ്തു. ഓക്കെ, ഇവിടെ എനിക്ക് എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ തന്നെയാണ് നമ്മുടെ സെക്യൂരിറ്റി സെൻറ്റർ എന്നൊരു ഓപ്ഷൻ ഇതിലുണ്ട്. ഈ സെക്യൂരിറ്റി സെൻറ്ററിൽ നമുക്ക് കാണാൻ സാധിക്കും ബേസിക് വെരിഫിക്കേഷൻ, എൻഹാൻസ്ഡ് വെരിഫിക്കേഷൻ. ഈ രണ്ട് വെരിഫിക്കേഷനും വെരിഫൈഡ് ആണ്. അപ്പോൾ എൻ്റെ ഈ വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എനിക്ക് എത്രത്തോളം എമൗണ്ട് അല്ലെങ്കിൽ എത്രത്തോളം ക്രിപ്റ്റോ കറൻസി കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. ഇവിടെ വ്യൂ ആൾ ടോക്കൺസ് അത് പ്രസ് ചെയ്യുകയാണ്. ഇവിടെയാണ് നമുക്ക് നമ്മൾ എത്രത്തോളം ഇത്രയും കാലത്ത്, ഞാൻ 3 മാസത്തോളം ഇത് യൂസ് ചെയ്ത് തുടങ്ങിയിട്ട്, അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ബിറ്റ്കോയിൻ അതുപോലെ തന്നെയുള്ള ബാക്കിയുള്ള കറൻസികളുടെയൊക്കെ എമൗണ്ടാണ് ഈ കാണിക്കുന്നത്. BTC പറഞ്ഞാൽ ബിറ്റ്കോയിൻ, അതുപോലെ തന്നെ LMC, LTC, CFund, BCH അങ്ങനെ ചില കോയിനൊക്കെ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ALI എന്ന കോയിൻ 41 ഉണ്ട്. ഈ കോയിൻ ഇന്നൊന്നും വാല്യൂ വളരെ കുറവാണ്, 0.02 USD മാത്രമേ ALI കോയിന് ഇന്നത്തെ വാല്യൂ ഉള്ളൂ. പക്ഷേ ഇത് ഒരു പക്ഷേ ഇതിൻ്റെ കോയിൻ്റെ വാല്യൂ ഇൻക്രീസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇതൊക്കെ ഒരുപാട് മെച്ചപ്പെടും. കാരണം 41 ALU കോയിൻ നമ്മളെടുത്തുണ്ട്, നമ്മൾ ചിന്തിക്കണം. കാരണം നമ്മൾ ബിറ്റ്കോയിനൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് വെറും 3 രൂപയായി, പിന്നീട് 14 ലക്ഷം വരെ ആയില്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ അടുത്തുള്ള നല്ല കോയിനാണ് BTK എന്നൊരു കോയിനുണ്ട്, 2145 കോയിനുണ്ട്. അതിനൊന്നും തീരെ വാല്യൂ ഇല്ലാത്തൊരു കോയിനാണ്. അതുപോലെ തന്നെ ഞാൻ കാണിക്കാനുള്ളൊരു കോയിനായിരുന്നു
ഹോഡ് കോയിൻ എന്നൊരു കോയിൻ ഉണ്ട് എൻ്റെ കയ്യിൽ. ഏകദേശം 10,000 ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 9,467 കോയിന് ഹോഡ് കോയിൻ ഉണ്ട്. അതിനൊന്നും ഒട്ടും വാല്യൂ ഇല്ല. പക്ഷേ ഇതിനൊക്കെ വാല്യൂ, ഇതിനൊക്കെ ഹോഡ് കോയിന് 10,000 രൂപയെങ്കിലും വില വരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഏകദേശം 9.5 crore കിട്ടും. 10,000 രൂപ ഒരു ഹോഡ് കോയിന് വരികയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മൾ ഫ്യൂച്ചറിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കോയിനൊക്കെ നമുക്ക് ഒരുപാട് ഉപകാരപ്പെടും. ബിറ്റ് കോയിനേക്കാളും ബിറ്റ് കോയിനൊക്കെ ഇനി എത്ര കൂടിയാലും നമുക്ക് ഒരുപാട് എമൗണ്ട് ഒന്നും കിട്ടില്ല. കാരണം ഇപ്പോൾ 14 lakh to 15 lakh ആയാൽ നമ്മുടെ ഒരുപാട് ഒന്നും കൂടാനില്ല. പക്ഷേ ഇവിടെ നമ്മൾ ഇതുപോലുള്ള വാല്യൂ ഇല്ലാത്ത കോയിനൊക്കെ ഇപ്പോൾ വാങ്ങിയിട്ട് നമുക്ക് ഒരുപാട് ഉപകാരപ്പെടും. ഇനി നമുക്ക് ബാക്ക് പോകാം, എങ്ങനെയാണ് ഇതുപോലെ നമുക്ക് കോയിൻ കിട്ടുന്നത് നോക്കാം. അതിനായി നമ്മൾ ഹോം എടുക്കണം. ഇവിടെയാണ് നമുക്ക് ഫ്രീ ആയിട്ട് കോയിന് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ അവർ കാണാം XRT എന്നൊരു കോയിന് നമ്മൾ ഫ്രീ ആയിട്ട് ഇവിടെ റെഡ് കാണാം. LBA എന്ന കോയിന് കാണാം. അതുപോലെ തന്നെ ഹോഡ് കോയിന്, നമ്മൾ നേരത്തെ പറഞ്ഞ ഹോഡ് കോയിന്. അപ്പോൾ നമ്മളിത് തുറക്കുക, എന്നിട്ട് ഓപ്പൺ ദി എൻവലപ്പ് എന്ന് അടിച്ചിക്കുക. ഓക്കെ, നമുക്കിപ്പോൾ ഹോഡ് കോയിന് 0.something ലഭിച്ചിട്ടുണ്ട്. 0.9 ഏകദേശം ഒരു ഹോഡ് കോയിന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. ഇവിടെ നമ്മൾ ഓരോന്ന് തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മേൽഭാഗത്ത് ഇപ്പോൾ 9 ഒരു ലൗ ചിഹ്നത്തിൽ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാം 9. അപ്പോൾ ഇതിനു മുമ്പ് അത് 10 ഉണ്ടായിരുന്നത്. നമ്മൾ ഓരോന്ന് തുറക്കുന്നതിനനുസരിച്ച് കുറഞ്ഞ് കുറഞ്ഞ് വരും. ഏകദേശം 0 ആയാൽ പിന്നെ നമുക്ക് തുറക്കാൻ കഴിയില്ല. പിന്നീട് ഓരോ 2 മണിക്കൂറിലും അത് കൂടിക്കൂടി വരും. 0 ഒരു മണിക്കൂർ കൂടുമ്പോൾ 1 ആകും, പിന്നെ 2 മണിക്കൂർ കൂടുമ്പോൾ 2 ആകും, 2 മണിക്കൂർ കൂടുമ്പോൾ 4 ആകും, അല്ല 3 ആകും. അങ്ങനെ ഓരോ 2 മണിക്കൂറിലും ഓരോന്ന് വെച്ച് നമുക്ക് കൂടിക്കൂടി വരും. അപ്പോൾ അതുപോലെ തന്നെ ഈ ഡയമണ്ട് എല്ലാം ഇതുപോലെ ഇതുപോലുള്ള പല കാര്യത്തിനും യൂസ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഈ ആപ്പ് നിങ്ങൾ തുറന്നാൽ മാത്രമേ നിങ്ങൾക്കിത് കറക്റ്റ് പറഞ്ഞു തന്നാൽ മനസ്സിലാവില്ല. നിങ്ങൾ കറക്റ്റായിട്ട് ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻ വായിച്ചു നോക്കിയാൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ ഇതിൽ മെസ്സേജസിൽ നമുക്ക് പല ഗ്രൂപ്പുകളുണ്ടാവും ഇതുപോലുള്ള. ഇതൊന്നും നിങ്ങൾ തുടങ്ങുന്ന സമയത്ത് കിട്ടില്ല, പിന്നീട് കിട്ടുന്ന ഗ്രൂപ്പുകളാണ്. ഈ ഗ്രൂപ്പുകളിൽ നിന്നെല്ലാം നമുക്കിതാ ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ ഗ്രൂപ്പിൽ ഒരു എൻവലപ്പ്, ഇതെല്ലാവരും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു. അതുപോലുള്ള ഈ എൻവലപ്പ് വഴിയെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഏറ്റവും മെയിനായിട്ടുള്ള ഓപ്ഷനാണ് നമുക്ക് ഇതിൻ്റെ ഒരു, അതായത് ചില സമയങ്ങളിൽ പുതിയ കോയിൻസ് തുടങ്ങുന്നതുണ്ടാവും. അതായത് ഇപ്പോൾ ഹോഡ് കോയിൻ പോലുള്ള കോയിൻസൊക്കെ പെട്ടെന്ന് ലോഞ്ച് ചെയ്യുകയാണ്. ഈ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് എയർ ഡ്രോപ്പ് കിട്ടും. ഈ ഡ്രോപ്പ് കിട്ടുന്ന സമയത്ത് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു എമൗണ്ട് കിട്ടും. ഇപ്പോൾ നമുക്ക് പോയിൻ്റൊക്കെ കിട്ടിയ കാര്യങ്ങൾ ആ സമയത്താണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ 500, 600 നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ബിറ്റ്കോയിനും പോലുള്ള കോയിൻസ് ഇതിൽ ട്രേഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ കോയിൻ നമുക്കിവിടെ ട്രേഡ് ചെയ്യാം. നല്ല ക്യാഷ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാം. അങ്ങനെ നമുക്ക് ഇത് ഒരുപാട് ഓപ്ഷൻസ് ഇതിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും അപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.